വൈകുന്നേരം അങ്ങനെ വേറെ സ്റ്റാൻഡ് വാങ്ങണം അല്ലേ. അടിപൊളിയായിട്ടുണ്ട്. ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഞാൻ ആഗ്രഹിച്ച് വാങ്ങിയ സാധനമാണ് റിംഗ് ലൈറ്റ് കേട്ടോ. അപ്പോൾ ഞാനിത് വാങ്ങാൻ പോയത് നെസ്റ്റോ എന്നാണ്. നെസ്റ്റോയിൽ ഈ ഒരു മൊബൈൽ ഷോപ്പിൽ പോയിട്ടാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്തത്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ ഒരു ദിവസം പോയപ്പോൾ തന്നെ ഇത് കണ്ട് വെച്ചിട്ട് അതിൻ്റെ പൈസ എല്ലാം ചോദിച്ച് സെറ്റാക്കി വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ പൈസ എല്ലാവരും പോയി വാങ്ങാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ പോയി. അപ്പോൾ ഞാനും എൻ്റെ കസിനും കൂടിയാണ് കേട്ടോ പോയത്. പിന്നെ നല്ല സ്റ്റാൻഡാണ്, കണ്ട് ഇഷ്ടപ്പെട്ട് എല്ലാം നോക്കിയിട്ടാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടാണ് കേട്ടോ വാങ്ങിയത്. പിന്നെന്താ പറയാനുള്ളത്, ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ 2000 സംതിങ് ആണ് ഇതിന് വരുന്നത് കേട്ടോ. പിന്നെ ഓൺലൈനായിട്ട് വാങ്ങണ്ടെന്ന് വിചാരിച്ചു വാങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഡാമേജ് അഥവാ പറ്റിയിട്ടുണ്ടെങ്കിൽ പിന്നെ റിട്ടേൺ അയച്ചാൽ അതെല്ലാം വരാൻ ഭയങ്കര വൈകും. പിന്നെ അതിനെക്കാട്ടി നല്ലത് എനിക്ക് തോന്നി ഷോപ്പിൽ പോയിട്ട് ഡയറക്റ്റായിട്ട് വാങ്ങുന്നതായിരിക്കും നല്ലതെന്ന് തോന്നി. അങ്ങനെയാണ് ഞാൻ ഡയറക്റ്റായിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാൻ നെസ്റ്റോയിലാണ് പോയത്. നെസ്റ്റോയിൽ ഈ ഷോപ്പിൽ പോയിട്ട് ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണ്. നമുക്ക് എത്ര വേണമെങ്കിലും കൂട്ടും ചെയ്യാം കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. അതുമല്ല ലൈറ്റ് 3 ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ 3 ഫോൺ വെക്കാൻ പറ്റും. എല്ലാം കൊണ്ടും നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. എനിക്ക് പറ്റിയതാണെന്ന് എനിക്ക് സ്യൂട്ടായിട്ടുള്ളതാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇത് വാങ്ങാമെന്ന് വിചാരിച്ചത്. പിന്നെ അതെല്ലാം ഞാൻ കുറേ ആയി എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റാത്തതിൻ്റെ കാരണം എനിക്ക് ഫോൺ കറക്റ്റായിട്ട് വെക്കാനുള്ളൊരു സ്പേസ് ഇല്ല. എവിടെയെങ്കിലും ചാരി വെച്ചിട്ടൊക്കെ ആയിരിക്കും. ഞാൻ തയ്യൽ മെഷീൻ്റെ മുകളിലൊക്കെ ചാരി വെച്ചിട്ട് കുപ്പി വെച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഇത്രയും ദിവസം വീഡിയോസൊക്കെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് സ്റ്റാൻഡ് വേണം എന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് സാധിച്ചു ഗൈസ്. അപ്പം അടിപൊളി സ്റ്റാൻഡ് തന്നെയാണ്. അപ്പോൾ വീട്ടിൽ വന്നിട്ടാണ് ഞാൻ ഇതിന് ഡീറ്റെയിൽ ആയിട്ടുള്ളതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഈ ഒരു സ്റ്റാൻഡിന് റിമോട്ട് വരുന്നു കേട്ടോ. നമുക്ക് റിമോട്ടിൽ കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ അടുത്തതായിട്ട് വേറെ ഒരു സ്റ്റാൻഡല്ല ഒരു ലൈറ്റാണ് കാണിച്ചു തന്നത്, ഇതുപോലുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങൾ സെറ്റ് ചെയ്ത് നോക്കിയില്ല, എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നോക്കിയില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് 1000 സംതിങ് ആണ്. 1000 എത്രയാണ് എനിക്ക് ഓർമ്മയില്ല എത്രയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് സെറ്റ് ചെയ്ത് നോക്കിയില്ല, എങ്ങനെയാണ് എന്താണെന്ന് നോക്കിയില്ല. ഒരു വെറൈറ്റി ആയിട്ട് തോന്നിയപ്പോൾ ഞാൻ എന്താക്കി ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാട്ടോ. പിന്നെ ഇത് നമ്മൾ സ്റ്റാൻഡ് വേറെ വാങ്ങുക വേണം കേട്ടോ. അപ്പോൾ ഇത് ചേട്ടനൊന്ന് കാണിച്ചു തന്നതാണ്. വേറെ മോഡലുണ്ട് നോക്കിക്കോന്ന് പറഞ്ഞിട്ട് ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പം മറ്റേ സൈസിൽ നമ്മൾ റിംഗ് ലൈറ്റ് നമ്മൾ ചൂസ് ചെയ്ത് ആ സൈസിൽ അതേ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നു കേട്ടോ. അപ്പം അവർ അതുതന്നെയാണ് ഞമ്മക്ക് എടുത്ത് തന്നത്. അല്ലെങ്കിൽ വേറെ പീസ് ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ചോദിച്ചപ്പോൾ ഇല്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ എന്തായാലും നമ്മൾ മൊബൈൽ ഷോപ്പിൽ വന്നതല്ല, അപ്പോൾ അവിടുത്തെ കളക്ഷൻസൊക്കെ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തൊക്കെ കുറേ പൗച്ചുകളുണ്ടായിരുന്നു, ഐഫോണിൻ്റെ പൗച്ചുകൾ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പൗച്ചുകളാണ്. എല്ലാത്തിനും 400 സംതിങ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതൊക്കെ ഐഫോണിൻ്റെ ആണ്. അപ്പോൾ എനിക്കെന്തായാലും ഇത് വാങ്ങാനുള്ള ബഡ്ജറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഞാൻ പൗച്ച് എന്തായാലും വാങ്ങിയില്ല. കസിന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ നല്ലൊരു പൗച്ച്, നല്ലൊരു അടിപൊളിയായിട്ടുള്ള പൗച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഐഫോണിൻ്റെ മാത്രമല്ല കേട്ടോ, എല്ലാ ഫോണിൻ്റെയും പൗച്ചുകൾ നമുക്ക് അവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഈ വൈറ്റ് നോക്കൂ, പർപ്പിൾ നോക്കൂ, പിന്നെ നീല, നല്ല രസമുണ്ട്, ബ്ലാക്ക് എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ പ്രിൻ്റഡിൽ വരുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നാൽ ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആഗ്രഹിച്ചിരുന്നിട്ടൊരു സാധനം വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ സാധനം നമ്മൾ അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ ഇന്ന് ഞാൻ ഇടാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണാൻ ആരെങ്കിലും വേഗം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷനെ കൂടി ക്ലിക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ വേറൊന്നുമില്ല, ഇതാണ് നമ്മൾ സാധനം ഗൈസ്. ഇതാ സാധനം കിട്ടിപ്പോയി. റിംഗ് ലൈറ്റും അതുപോലെ തന്നെ സ്റ്റാൻഡും ഉണ്ട് കേട്ടോ. ഇത് രണ്ടാണ് നമ്മൾ ഇതാണ് നമ്മൾ അൺബോക്സിങ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഏതാണ് അൺബോക്സിങ് ചെയ്യേണ്ടത് കാര്യം ഇത് ചെയ്ത് നോക്കാം. എനിക്കറിയാം കാണുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ. കത്രി കേൾക്കുന്നേ. പിന്നെ ഇത് ഞാൻ ഓൺലൈനിൽ നിന്നൊന്നും വാങ്ങിയതല്ല കേട്ടോ ഗൈസ്. ഞാൻ പോയി സെലക്ട് ചെയ്തതാണ്, ഷോപ്പിൽ പോയിട്ട് വാങ്ങിയതാണ് കേട്ടോ. ഇത് നമ്മുടെ സാധനം കിട്ടിപ്പോയി. ഹലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ട്രൈപാഡ് കേട്ടോ. ഇനി റിംഗ് ലൈറ്റ് കാണിച്ചു തരാം. ആദ്യം ഇത് സെറ്റ് ആക്കട്ടെ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ഓൺലൈനിൽ നിന്ന് വാങ്ങുന്നതൊന്നും അത്ര ക്വാളിറ്റി ഉണ്ടാവില്ലല്ലോ. അതുപോലെ എനിക്കിത് സെലക്ട് ചെയ്തിട്ട് വാങ്ങിയാൽ മതി എന്നുള്ള ഇത് തന്നെയായിരുന്നു, ഓൺലൈനിൽ വാങ്ങണ്ടെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ഇതാകുമ്പോൾ നമുക്ക് പോയി സെലക്ട് ചെയ്യാം. നല്ല ഹൈറ്റും ഉണ്ട് കേട്ടോ, ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ എന്തേലും പറയാം, എന്തേലും ട്രൈപാഡ്. ഓക്കെ, ട്രൈപാഡ് കേട്ടോ. ഇനി നമുക്ക് ഇത് അൺബോക്സിങ് ചെയ്യാം കേട്ടോ. റിംഗ്ലൈറ്റ് എനിക്ക് വയ്ക്കാം. ഇതിലാണെങ്കിൽ 3 ഫോണൊക്കെ നമുക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഒരുമിച്ച് 3 ഫോണൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. കട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ താഴെ പോയിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മളെ റിംഗ്ലൈറ്റ് സ്കൂളിലാണ്. ഓ റിമോട്ട് ഗായ്സ്, എനിക്കിപ്പോൾ ഇങ്ങനെ ഓണാക്കിയാൽ മതി, ടി വി കണക്കുന്ന പോലെ ഇങ്ങനെ ഓണാക്കിയാൽ മതി കേട്ടോ അവിടെ ഇരുന്നിട്ട്. അപ്പം റിമോട്ട് ഉണ്ട് ഇതാ. പിന്നെതാ ഫോണ് കണക്ട് ചെയ്ത് വെക്കാൻ പറ്റുന്ന സ്റ്റാൻഡ്. അങ്ങനത്തെ 3 എണ്ണം ഉണ്ട് കേട്ടോ. 3 എണ്ണം ഉണ്ട് കേട്ടോ. 3 ഉണ്ട്. ഇതാണ് നമ്മളെ കണക്റ്റർ കേട്ടോ. ഇതിലേക്ക് ലൈറ്റിന് കണക്ട് ചെയ്ത് ഇത് ഇവിടെ വെക്കട്ടെ. ഇത്രയും വലുതാണ് നമ്മൾ റിംഗ് ലൈറ്റ്. ഞമ്മക്കത് സെറ്റ് ചെയ്ത് നോക്കാം. എനിക്കറിയില്ല സെറ്റ് ചെയ്യുന്നത്. നോക്കാം. നമുക്ക് ടൈറ്റ് ചെയ്യണം. അപ്പം ഇത് ഇങ്ങോട്ടും ആവുന്നില്ല കേട്ടോ. ഇതൊന്ന് ടൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടും ഇങ്ങനെ ആവില്ല. അടുത്ത ഇതൊന്ന് കണക്ട് ചെയ്യണം. application. സെറ്റാക്കി നോക്കാം. നമുക്ക് ഇവിടെയും കൂടി ടൈറ്റ് വെക്കാം കേട്ടോ. ടൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ടൊക്കെ അതാണ് നമ്മൾ സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് ഇതും കാലിൽ നമുക്ക് എത്ര വേണമെങ്കിൽ ഉണ്ടാക്കാം. പിന്നെ ഇതിൻ്റെ ബാക്കിലാണ് ഇതിൻ്റെ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ ഇട്ടതാണ്. ഇത് ഇങ്ങോട്ടേക്ക് ഓൺ ആക്കുക, ഇങ്ങോട്ടേക്ക് ഓഫ് ആക്കുക, അല്ലെങ്കിൽ ഇങ്ങോട്ടേക്ക് ഓൺ ഓഫ്, ഇങ്ങോട്ടേക്കാണ്. പിന്നെ ഇത് നമുക്ക് കൂട്ടിയിട്ട് മാറ്റി ഇതാക്കാം കേട്ടോ ലൈറ്റ്. പിന്നെ ഇത് ഇവിടെയാണ് നമ്മൾ കണക്റ്റ് ചെയ്യേണ്ടത്. പിന്നെ ഇവിടെയാണ് നമ്മൾ ഫോൺ വെക്കുന്നതിൻ്റെ 3 എണ്ണം ഞാൻ കാണിച്ചത്. ഫോൺ വെക്കുന്ന 1, 2, 3 എണ്ണം വരുന്നുണ്ട് കേട്ടോ. ഇവിടെയാണ് ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെ വരുന്നത്. അവിടെയാണ്, ഇതാണ് ഓൺ ഓഫ് ലൈറ്റ്. ഇവിടെയാണ് നമ്മൾ കേബിൾ കണക്ട് ചെയ്യേണ്ടത് കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനം തന്നെയാണ്. അപ്പം നമുക്കിതൊന്ന് ലൈറ്റ് ഇട്ട് നോക്കാം ഗൈസ്. എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ സാധനം. ശരിക്കും നല്ല അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. നമുക്കിത് സ്റ്റാൻഡിലേക്ക് വെച്ച് നോക്കാം കേട്ടോ.
അപ്പം നമ്മൾ സ്റ്റാൻഡിങ് ഉണ്ട്, റിംഗ് ലൈറ്റും സ്റ്റാൻഡും കൂടി സെറ്റ് ചെയ്തിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം ഞാനിത് ഓൺലൈനായിട്ടല്ല വാങ്ങിയത്, ഞാനിവിടെ നെസ്റ്റോയിൽ പോയപ്പോൾ അവിടെ ഒരു ഷോപ്പിൽ നിന്നാണ് ഞാൻ വാങ്ങിയത് കേട്ടോ. അപ്പം ഇത് കുറേ നാളായിട്ട് ആഗ്രഹിച്ച് വാങ്ങിയതാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി നമ്മൾ ഇതിലായിരിക്കും എല്ലാ വീഡിയോകളും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളും ടാറ്റാ, ബൈ ബൈ, സീ യു.